ഒരു ವಿಷಯ ನಾನು ഒരു ಸ್ಟೋರಿ ನಿರ್ಮಾಣದಲ್ಲಿ ಬೇಕು ನಾನು ಆಗ್ರಹಿಸಿದೆ. ಇದು ನಿಮಗೆಲ್ಲ ಇಷ್ಟ ಉಂಟು ನವಿಯಕ್ಕೆ. ವಿಲೇಜ್ ಪ್ಲೇಸಿൽ പാവപ്പെട്ട ഫാമിലി വില്ലേജ് പ്ലേസ്. അപ്പൊ ദാരിദ്ര്യ ചെന്നെങ്കിൽ ചുമ്మ ദാരിദ്ര്യ തിന്നോക്കു യോത്തോളം അകമില്ല അങ്ങനത്തെ ഉള്ള പരിസ്ഥിതിയാണ്. അങ്ങനെ ഇട്ടിക്കുമ്പോ മാപ്പിള പെഞ്ഞേരി ചെണ്ട ನಾನು ಸ್ವರತ್ತು ಅನ್ವೇಷಿಸಿಟ್ಟು ಬೇರೆ ಪತ್ರರಾಯ್ತು ಕೊಂಡು ನಂಗಲ್ ಬೇಕಲ್ಪ ನಾಕಿಂಗ್ ಐತೆ ನಂಗೆ ಇಪ್ಪ ಗಲ್ಫಿಗೆ ಬಂದ್ರೆ അങ്ങനെ. അപ്പൊ நான் எத்தனை வருஷம் விட்டுட்டு பண்டாங்க நச்சரலாவுது நாங்க അങ്ങനെ മേടിച്ചിട്ടുണ്ട് റായത്ത് വരും കൂടെക്ക് വരും. ನಾನು ಇನ್ಶಾ ಅಲ್ಲಾ ഒരു ಬಂದೆ പിന്നെ ಇನ್ಶಾ ಅಲ್ಲಾ ನಂಗೆ ഒരു നല്ലൊരു ലൈഫ് ನಂಗೆ ಕೂಡ ಹಾಕ. അപ്പൊ എത്ര വർഷം ചെല്ലകാവില്ല. അപ്പൊ ನೀನೆ ನಂದು ಕಾತೊಂಡಿಕ್ಕೊನು ಮಾಪ್ಲೆ പെഞ്ഞാരി ಚೆಲ್ಲ. ಅപ്പൊ പെഞ്ഞായി ಇದರ ತಪ್ಪಾಟು ಚೊಮ್ಮೆ നോക്കറാದು പോകണ്ട ನಾವು ಒಟ್ಟಿಗೆ ಉಡುಮಿಕ್ಕ കഞ്ഞും ഉക്കരി കുടിച്ചിട്ട് ഉടുമിക്കുവാണ് നമുക്ക് വേണം പോയിക്കും ഇങ്ങനത്തെ അല്ലേ പക്ഷേ പോയി. അങ്ങനെ ഇയാള് യാത്ര പോയിട്ട് ഒരായത്തേക്ക് എത്തും. അവിടെ ഉള്ള ജോബ് ഇയാൾ സെർച്ച് ആക്കിണ്ടിരിക്കുക. ലാസ്റ്റ് അവിടെ അവിടുത്തെ ഉള്ള വലിയൊരു ഉടമസ്ഥ ഒരു വില്ലേജിൽ ഉടമസ്ഥ കിട്ടും. അതിൽ ജോബ് ഇയാൾക്ക് അവിടെ അതിൽ നിബന്ധന ചെല്ലി ഇയാൾ ഈ ഇത് പോയാൽ സ്വത്തേക്ക് പോയാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ನಾನು ಕೂಡ ತುಂಬ ವರ್ಷ ನಿಂಗೆಲ್ಲ ಕೂಡ ನೈಕ ಓಕೆ ನಕ್ ಸಂಬಳ ಎಂದು ನಿಂಗೆ ತರಂಡ ನಾನು ಊಟ ಪೋಂಬು ನಿಂಗೆ ನಕ್ ಸಂಬಳ ತಂದಿಂಗ ಐತೆ ಅಂತ ಆರು ಚೆಲ್ಡೆ ಈ ವ್ಯಕ್ತಿ ಚೆಲ್ಡಿ ನಾನು ಪೋಂಡಪ್ಪ ನಿಂಗೆ ನಂಡ ಬಿಡೋನು ನಾವು ಎಪ್ಪ ಪೋಂಡೆ ಅಂತ ಚೆಲ್ಡೆ ಅಪ್ಪ ನಿಂಗೆ ನಂಡ ಬಿಡೋನು ಉಂಟು ಈ ವ್ಯಕ್ತಿ ಚೆಲ್ಡಿ ಅಪ್ಪ ಕೂಡ ശ്രദ്ധിച്ചേക്കു ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് അങ്ങനെ ആയിട്ടിരിക്കുമ്പോ 20 ವರ್ಷ അതിലൂടെ നയിക്ക് പെഞ്ഞായിക്ക് ഒരു ലെറ്ററും ഇല്ല എന്തും ഇല്ല 20 ವರ್ಷ അവിടെ നയിച്ചിട്ട് ധനിയരായിട്ട് പോയിട്ട് നക്കുണ്ട് റായത്തേക്ക് ഞാൻ പോണ്ടേ നന്റെ എന്തോ 20 ವರ್ಷത്തെ കണക്ക് അത് നിങ്ങളെല്ലാം ആക്കിയിട്ട് നക്കിണ്ട് തറന്നുണ്ട്. അങ്ങനെ ഈ ധനിഷരുത് ഓക്കെ നിന്റെ സെറ്റിൽമെന്റ് എന്തുണ്ട് 20 ವರ್ಷത്തോ ಸಂಬಳ ಎಲ್ಲ ನಾನು ಇದಾಕಿ ತಂಡೆ ನಿಕ್ಕ ഒരു ನಾನು ഒരു ಅದ್ರ മുന്നോട്ട് ചെറിയൊരു കണ്ടീഷൻ ഉണ്ട് എന്ത് വെച്ചാൽ നിങ്ങക്ക് നിക്ക് ഞാൻ രണ്ട് നിന്റെ മുന്നിൽ ബേക്കറെ അത് നിക്ക് ഏതോ ഒന്ന് നിക്ക് ചൂസ് ആക്കാം. ഒന്ന് എനിക്ക് 20 ವರ್ಷത്തെ ಸಂಬಳ ನಿಕ್ಕೆ ಎಲ್ಲ ತಂಡೆ ഇല്ലെങ്കിൽ 3 അഡ്വൈസ് നിക്ക് തണ്ടാണ്. നീ എന്തിനു വേണേ ചൂസ് ആക്ക് നിക്ക് ടൈം ഉണ്ട് തിങ്ക് ആക്ക് ജണ്ണാൽ വിട്ടിട്ട് ഒന്നാൾ വിട്ടിട്ട് നീ ബാ തിങ്ക് ആക്ക് നോ ഇഷ്യൂ. അങ്ങനെ ഇയാള് തിങ്ക് ആക്കര് പോണ്ടു ഒരു 1-2 days വിട്ടിട്ട് പാടും ഇയാൾ മുട്ട തിരിച്ചു പണ്ട് നക്ക് 20 ವರ್ಷത്തെ ಸಂಬಳ വേണ്ട ആ 3 അഡ്വൈസ് എന്തോ അത് നീ കണക്ക് തന്നെങ്കിൽ മെയ്യേ. അങ്ങനെ പാടും ഇയാൾ ധനിച്ചത് പാടും തിങ്ക് ആക്ക് 20 ವರ್ಷത്തോ നിന്റെ നയിച്ചതായിട്ടേക്ക് അതാവാ എനിക്ക് അഡ്വൈസ് ആവും വേണ്ട ಸಂಬಳ ನನಗೆ വേണ്ട 3 അഡ്വൈസ് നിങ്ങൾ ചെല്ലോണം. ഓക്കെ 3 അഡ്വൈസ് ഇയാൾ ചെല്ലോകു ഇയാൾ റെഡി ആവും ധനി ಎಂದ್ರೋ ಜನ್ನೆ ಫಸ್ಟ್ ಅಡ್ವೈಸ್ ಆಯ್ತಿಕ್ಕೆ ಇಯಾಲ್ ಚೆಲ್ಲೋ ಎಪ್ಪೋ ನೀ ಲೈಫುಲು ಶಾರ್ಟ್ ಕಟ್ ನೀ ನೋಕುತ್ತೀರಾ ಓಕೆ ಶಾರ್ಟ್ ಕಟ್ ನೀ ಲೈಫುಲು ಎಪ್ಪೋ ഇപ്പൊ ഞാൻ ഇങ്ങനെ പോയെങ്കിൽ ನನ್ನ ലൈഫിൽ ಬೇಗ അച്ചോ എക്സാമ്പിൾ നിങ്ങൾക്ക് ഞാൻ ചെല്ലോ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഫിലിം ആക്ടർസ് ആവട്ടെ സ്വാഭാവികമായിട്ട് ആൾമാർ വെയിറ്റ് കുറടിയാവും ನಮ್ದು ಆಪರೇಷನ್ ಅದು ಇದೆಲ್ಲ ಹಾಕಿಲ್ಲ. അതുകൊണ്ട് മുഞ്ഞാത്ത് കർണാടകത്തിലെ ഒരു ഹീറോയിന് മരണപ്പെട്ടാലല്ലേ അങ്ങനെ ഷോർട്ട് കട്ട് ഇപ്പൊ ആൾമാർക്ക് കാസും ಬೇಗ വരും. ಅದಕ್ಕುള്ള അങ്ങനത്തെ ഓപ്ഷൻസ് നോക്കൂ. ನಾವು ഇന്നലെ ನನ್ನ ചങ്ങായി ചെന്ന നമുക്ക് ചങ്ങായി മെസ്സേജ് ആയി ಬೇಗ ಇಟ್ಟಿಟ್ಟು ಬೇಗ കിട്ടുമ്പോൾ എന്തൊരു ഓപ്ഷൻ ഉണ്ടാകും. ചില ആൾമാർക്ക് ഇതെല്ലാം ഷോർട്ട് കട്ടിൽ എന്തൊരു സോ അത് നമുക്ക് എന്തൊരു ചെന്ന അറ്റ് ദി എൻഡ് 0 ಐಟಿಕ್ಕಿದ್ರೆ ನಮ್ಗೆ ಕಿಟ್ಟರು ഒരു അഡ്വൈസ് ഇത് കൊടുക്കും. രണ്ടാമത്തെ അഡ്വൈസ് ഇയാൾ കൊടുക്കുക എന്തോ ചെന്നെങ്കിൽ നീ എപ്പം എന്തോ എന്നെങ്കിൽ ക്യൂരിയോസിറ്റി നിന്റെ ഇരിക്കുക തീരാ ചെന്നെങ്കിൽ ഇപ്പൊ നോക്കൂ മെല്ലെ നീക്കി നോക്കും അവിടെ എന്തിനായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇന്നത്തെ എക്സാമ്പിൾ ഒരുത്തർ മൊബൈൽ ഇരിക്കുക അവൻ എന്തോ ടൈപ്പ് അങ്ങെന്തരുണ്ട്. ഇല്ലെങ്കിൽ ഒരു പെണ്ണങ്ങെ പോയിട്ട് അതിൽ ഇങ്ങനെ നോക്കൂ ക്യൂരിയോസിറ്റി. ഈ ക്യൂരിയോസിറ്റി ഞങ്ങൾ എന്താക്കരുത് അപകടത്തേക്ക് ആയിട്ടിക്കരുത് എത്തുപാട്ടം. അപ്പൊ ഇതും നീ അവോയ്ഡ് ആക്കുന്നുണ്ട്. മൂന്നാമത്തെ അഡ്വൈസ് അയച്ചേണ്ടത് എന്തെന്ന് ചെന്നെങ്കിൽ നിനക്ക് ദ്വേഷിന്നപ്പ നീ എന്തും ഡിസിഷൻ എടുക്കുതീരാ ഒരു പല പരിയോഗം തീരാ ഒരു അഭിപ്രായം ആക്കും തീരാ ഓക്കെ. എൽക്കൊസി അവർ 3 അഡ്വൈസ് നല്ല അഡ്വൈസ് കിട്ടിത്തല്ലേ. ലാസ്റ്റ് 3 റൊട്ടി പീസ് കൊടുക്കും. 2 റൊട്ടി നീന് ഓൺ ദി വേ പോകുമ്പോ തിന്ന് പിന്നൊന്ന് നീണ്ട ഫാമിലി പെഞ്ഞേറ മുട്ടി എത്തിയിട്ടായാലും പിന്നെ തിണ്ടെങ്കിൽ മെയ്യും. അങ്ങനെ ഇയാൾ നടക്കും തുടങ്ങ് എത്ര കിലോമീറ്റർ ഇങ്ങനെ നടക്കും തുടങ്ങിയിട്ടാകുമ്പോ എതൊരു തെല്ല് പോയിട്ടാകുമ്പോ 5 kilometer പോയിട്ടാകുമ്പോ ഒരു വയസ്സായ ഒരു വ്യക്തി കിട്ടും.
വയസ്സായ ഒരു വ്യക്തി കിട്ടിയിട്ട് ഈ കേക്ക് നിങ്ങൾ എവിടെ പോയിട്ടുള്ളൂ ഞാൻ ഈഗಂತ ಆಯ್ತು ಓಕೆ ನೀವು ಸರಾಕು ಈ ರೂಟ್ಲು പോയി നിങ്ങൾ ಶಾರ್ಟ್ ಕಟ್ ಆಯ್ತು ನಿಮ್ಗೆ 5 ಕಿಲೋಮೀಟರ್ ಲೆಸ್ ನಿಮ್ಗೆ ನೀವು ರಾಯತಿಗೆ ಅಂತ ಇದ್ಲು ಹೋದ್ರು ಒಕ್ಕ ವಯಸ್ಸಾಯ ವಿಷಯ ನಡ್ಕೋಗು ಏನು ಪ್ರಯತ್ನ ಇತ್ತು ನಡ್ಕೋಗುಂಬು ಏನು ಫ್ಲಾಶ್ ಅವಳು ಶಾರ್ಟ್ ಎಡ್ಕೋಗ್ತೀರಾ ಅಂತ ಅಡ್ವೈಸ್ ಅಂದ್ರೆ ಅದು ದನಿ ಹಂಗೆತ್ತು ತಿರ್ಚಿ ಬಂತು ಎಲ್ಲ ರೂಟ್ ಏರ್ಕೊಂಡು പിന്നെ ഈ ഇൻഫർമേഷൻ കിട്ടുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷോർട്ട് കട്ടിൽ ഇയാൾ മാത്രം പോയില്ലെങ്കിൽ അവിടെ എത്ര കള്ള മാറിനാല് ഇയാളെ കൊന്നിട്ട് ഇയാളെ ഉറപ്പിലാക്കാൻ അറിഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ പിന്നെ കിട്ടും പിന്നെ നടന്ന് പോകുമ്പോൾ ഒരു ജാഗയ്ക്ക് എത്തിട്ടാകുമ്പോ അവിടെ ഒരു എന്തോ റിസോർട്ട് കിട്ടും ഇയാൾ വിചാരിക്കുന്നത് നൈറ്റ് പോയിട്ട് റെസ്റ്റ് എടുക്കാണ്ട് അവിടെ പോയിട്ട് റെസ്റ്റ് ചെയ്യാൻ എടുക്കുക ഒരു 12 ಗಂಟೆ ആകുമ്പോ ഒരു പെണ്ണ് ഗൊപ്പിട്ടിറങ്ങുന്ന സൗണ്ട് കേൾക്കുക ഓക്കെ അങ്ങനെ ഇയാൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും ನಾನು ಇದೆಂದ್ರೋ ನೋಕಾണ് അങ്ങനെ ഇയാൾ എന്താക്കുന്നത് ಡೋರ್ ಲಾಕ್ ಎಡ್ಕೊ പോയിട്ട് ಆಮೇಲೆ ಫ್ಲಾಶ್ ಅವಡಿ ದಣ್ಣಿರೋ ಪಲಕ ಜಂಡ ಅಂತ ಪಲಕ ಕ್ಯೂರಿಯಾಸಿಟಿ ನೀ ಕಿಕ್ಕೋ ತೀರಾಣ ಇಲ್ಲಿ ಬಂದಾಕ போயிட்டு வந்து பிச்சை ಆ ರೆಸಾರ್ಟ್ ಮ್ಯಾನೇಜರ್ ಅಂತ ಕೇಕು ನೀನು ಇನ್ನೆಲ್ಲ എനിക്ക് ಜಾವು ಪೆಣ್ಣ ಸೌಂಡ್ ಕೇಟ್ಟು ನೀ ಎಂದು ನೋಕೋಗು ಬರದು ಆ ಕಲ್ಲಿ ಬಗ್ಗೆ ಎಂದು ಹೊರಗಿರ ನೀ ಎಂದ ಕೇಟುಂಟು ಇವನು ಕೇಟ ಅಲ್ಲ ಉಡಿ ಇತ್ತರ ವರ್ಷ ചുമ്മാൽ ಬಂದ್ರಾರು നമുക്ക് ഇങ്ങനെ സൗണ്ട് കേട്ടു അങ്ങ് ഡോർ ഓപ്പൺ ആക്കിയാൽ പുറത്തു പോയാൽ പിന്നെ അങ്ങ് മടിഞ്ഞു വന്നിട്ടില്ല ഉടനെ ഡെഡ് ചെന്നെങ്കിൽ ഈ പെണ്ണ് പിറാന്തി ആയിട്ടിക്കര് ആരെങ്കിലും നോക്കൂ പുറത്തു പോയെങ്കിൽ ಅವ್ರಿಗೊಂದು അവിടെ ಮೇಲೆ ಕೂತಿ ಬಿಟ್ರು അങ്ങനത്തെ ഒരു ಕ್ಯಾರೆಕ್ಟರ್ അങ്ങനത്തെ പെണ്ണ് ಅಪ್ಪ ಒಂಪಾಡು ತಪ್ಪಿಲ್ಲ ಹಬ್ಬ ಲೈಫ್ കിട്ടിത്തല്ലേ ಜಂಡ ಮತ್ತು ಸೇವಾಯಿ ಉಂಟು ಲೈಫ್ ಸೇವಾಯಿ ಪಾಡು നടന്നിട്ട് ഔത്ത് ಗೆತ್ತಿട്ട് നോക്കുമ്പോ ഉൽക്ക പെഞ്ഞ ഇരിക്കാൽ പെഞ്ഞ റൊട്ട് ഒരു ആണു മൂന്ന് ഭയങ്കര ദ്വേഷം ഉണ്ടായിട്ട് മൂന്ന് ഇങ്ങനെ തിങ്കാത്ത ಊರ್ಗಾಯ್ತು ನಾನು ಎತ್ರಮಾ ದೂರ ನಡೆದಿಟ್ಟು ನೈಟ್ ಹೋಯ್ತು ಊರಿಪ್ಪ ಮಾತ್ರ ಎಂದ್ರು ಬೇರೊತ್ತರು ಇರುಲ್ಲ ಮಾಡಿ ಅವರು ഒരു എന്തോ പിസ്സപ്പാടങ്ങ ഇങ്ങനെ ഷെയർ ആക്കിയിട്ടുള്ള ജണ്ട് ഉണ്ട പിഞ്ഞായും പിന്നെ ഉറക്കിണറാ അസവണ്ട് പോയിട്ട് കൊള്ളാട്ടുള്ള മനസ്സ് ഇയാൾക്കോട് ഈ കൺട്രോൾ ആക്കരുത് മൂന്നാമത്തെ അഡ്വൈസ് നെനപ്പ് വേണം ഇതെന്താക്കരുത് പൂണ്ട് പോയിട്ട് ശാന്തമായിട്ട് പിറ്റാണ് കൂലായ പിന്നെ ನಾನು ನಂದು ಉಡಮಸ್ತರ ಅವಡಿಗೆ ನಕ್ಕೊಂಡೆ ಸೊರಾಕೆಯಿಂದ ಅವಡಿಗೆ ನಕ್ಕೊಂಡೆ പെഞ്ഞേന്നൊക്കെ ബാൻഡാണ് പാടോ ഏറൊരു ഇതാക്കുക എന്ത് വെച്ചെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടുപോയി പെഞ്ഞേരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോയി ഏറോ കസല്ല കൂലായിട്ടുണ്ട് ഇപ്പൊ പോയിട്ട് പെഞ്ഞേര് ഡോർ നോക്കാക്ക് പെഞ്ഞായി 10 പണ്ട കൊസീൽ വന്ന് ടർക്കി ഇങ്ങനെ പിടിക്കാറ് അതിക്ക് പിടിച്ചിട്ടാകുമ്പോ ഏരിങ്ങനെ ചെയ്യുന്നത് കുട്ടി നീ എന്തൊരു നീ നാശ് നിന്റെ നാശം എന്താ വെയിറ്റ് ആക്ക് നിന്റെ ഇത്ര ವರ್ಷ ನಾನು ನಿಕ್ಕಾയിട്ട് അവിടെ നയിച്ചാൽ നീങ്ങനെല്ലാം ചെടിയാണ് നീ എന്താ പൽക്കാറിഞ്ഞോണ്ടുള്ളൂ പിന്നെ അതാ ഒരു ആള് ഇന്നലെ നിന്റെ മുട്ട ഇങ്ങനെ നല്ല പിസ്സത്തിലുള്ള പൽക്കാറിഞ്ഞു നിങ്ങൾ പോകുമ്പോ കൂടെ ನಾನು ಕರ್ಫಿಂಚಾയിട്ട് ಇನ್ನು ಇದು നല്ല മോണായിട്ട് ഇരിക്കണേ ഹാർഷുണ്ടോ പെഞ്ഞാഴ്ചയുള്ളതായിട്ട് നോക്കണേ അപ്പൊ ഇന്നലെ അവന് ഒരു മൂത്ത് സ്വർക്ക് പോകേണ്ടതായിട്ട് ಅದಕ್ಕಾയിട്ട് ಅವ್ನು ನಂಡೆ ಚಂದ ಕ್ಲೋಸ್ಲಿ ഇങ്ങനെ പൽക്കാറിഞ്ഞു കേൾക്കും ഷോക്ക് ഔട്ട് പിന്നെ അവിടേക്ക് എന്താ കൂളായിട്ട് പിന്നെ ഇങ്ങനെ പിസ്സപ്പാട്ട് ചന്തത്ത് ഇങ്ങനെ ലൈഫ് പോകുന്നു പിന്നെ ഈ ധനിചന്ദ്ര പലക്കെന്ത മൂന്നാമത്തെ റൊട്ടി നീ എന്താക്കണു നിന്റെ വൈഫ് റൊട്ടിക്ക് പോയിട്ട് നീ നാശ ആക്കണു അങ്ങനെ ഇങ്ങനെയല്ല മോണു അബ്ബ പിന്നെ പെഞ്ഞെ സുബൈക്ക് എഞ്ചിട്ട് ഇത് നാശ ഇങ്ങനെ ആക്കും റൊട്ടി എടുക്കുമ്പോ ചീല ഉടമ്പക്കാണ് ചീരുള്ളൂ ആ ചീല ഓപ്പൺ ആക്കി നോക്കുമ്പോ ചീല 20 ವರ್ಷ നയിച്ചങ്ങಂತೂ എന്തുകൊണ്ട് കാസുമുണ്ട് അതിനല്ലാണ്ട് ബോണസ് മരുന്നുണ്ട് അപ്പൊ ഇത് ഞങ്ങളുടെ ലൈഫിൽ വലിയൊരു ഈ ഒരു സ്റ്റോറി ഉണ്ടല്ലേ ഞങ്ങളുടെ ലൈഫിಗೆ ഒരു സിറ്റുവേഷൻ ഞങ്ങൾ അത്ര ഒരു നോക്കിയിട്ട് നമുക്ക് അത് യൂസ്ഫുൾ അവിടെ പോലത്തെ സ്റ്റോറി ഉണ്ട് ഞാൻ വിചാരിച്ചിട്ട് ഇവിടെ ഷെയർ ആക്കിയിട്ടുള്ളത് അങ്ങനെ